ഹലോ എല്ലാവർക്കും കാഷൂസ് ലോഗിന്റെ ഒരു പുത്തൻ പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ വിശേഷത്തിന്റെ പാർട്ട് 3 വീഡിയോ ആണ് ട്ടോ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് എനിക്ക് അമ്മ എണ്ണ കാച്ചി തരാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തരുന്നത്. അതിലിടുന്നത് തുളസി, മൈലാഞ്ചി, കറിവേപ്പില, ചെറിയുള്ളി, അഞ്ചിതൾ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയുടെ ഇല, പൂമുട്ട്, ചെറിയ ജീരകം, കുരുമുളക്, കച്ചാർ വാഴ, ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ എണ്ണ കാച്ചുന്നത്. നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, എരുമിൻ്റെ ചീഞ്ചട്ടിയാണെങ്കിൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ആ നീര് മുഴുവനും ഈ എണ്ണയിലേക്ക് ഇറങ്ങുന്നത് വരെ നന്നായിട്ട് വഴറ്റുക കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിത് നല്ലോണം മൂപ്പിക്കണം. എന്നിട്ട് മറ്റേ ബാക്കിയുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് പതഞ്ഞ് ഇട്ട് വരുമ്പോൾ ഓഫാക്കിയിടുക. എന്നിട്ട് നല്ലോണം ചൂടാറിയിട്ട് നല്ലോണം ഇങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ ഉരച്ച് ഇതാക്കിയിട്ട് നല്ല പൊടിച്ചെടുത്തിട്ട് അരിച്ച് കുപ്പിയിലാക്കി വെച്ചാൽ ഒരു ഇളം കറുപ്പ് പോലെ വരും. അപ്പോൾ നമ്മളെ മുടി നരയ്ക്കുന്നതിനും ഒക്കെ ഒരു മാറ്റം, ഇങ്ങനെ ഒരു കളർ വ്യത്യാസം വരും. നമുക്ക് മറ്റേതൊന്നും വാങ്ങി തേക്കണ്ട. പിന്നെ ഈ തന്നെ തേച്ചാൽ നമുക്ക് പെട്ടെന്ന് നരയും വരില്ല. നന്നായിട്ട് മൂത്തു. നമുക്ക് ബാക്കിയുള്ള എണ്ണ, നമുക്ക് എത്രക്ക എണ്ണ വേണ്ടിച്ചാൽ അത് നമുക്ക് ഒഴിക്കുക. നല്ല വെളിച്ചെണ്ണ കുത്തി വെളിച്ചെണ്ണയിൽ മതി. വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ നല്ല വെളിച്ചെണ്ണ നോക്കി വാങ്ങണം. പിന്നെ കഴിഞ്ഞത് ആട്ടി വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലതാണ്, അതല്ലെങ്കിൽ നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ നോക്കി വാങ്ങണം. ഈ പരച്ചൂട്ടിൻ്റെ എണ്ണയാണെങ്കിൽ പരച്ചൂട്ടിൻ്റെ എണ്ണ വാങ്ങിച്ചിട്ട് അത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. പരച്ചൂട്ട് അത് വാങ്ങിച്ചിട്ട് അത് ഇതുപോലെ നമ്മൾ കാച്ചി വെച്ചാലും മതി. പിന്നെ ആദ്യമായിട്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് തേക്കുന്നവരാണെങ്കിൽ ഒരു ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തേക്കുമ്പോൾ പിന്നെ ഇവിടെ ചെറിയൊരു നീരിറക്കം ഉണ്ടാവും. അത് കഴിഞ്ഞ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഉറക്കവും എല്ലാം ഉണ്ടാവും. തലയ്ക്ക് നല്ല തണുപ്പും നല്ല ഉറക്കം കിട്ടാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് തേക്കുമ്പോൾ ഒന്ന് രണ്ട് ദിവസം കുറച്ച് കുറച്ച് തേക്കുക. നമ്മുടെ മുടിയിലൊന്ന് തൊട്ട് മാടി തേക്കുക, നെറുകിൽ അധികം ഇടാതെ തൊട്ട് മാടിയിട്ട് തേക്കുക. പിന്നെ നമുക്കത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം തേക്കുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു നീരിറക്കോ അങ്ങനെയൊക്കെ കാണും. പക്ഷെ ഇല്ലെങ്കിൽ ഒന്ന് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലതാണ്. ഇത് തിളക്കണം അല്ലേ? പതുക്കെ ഒന്ന് തിളച്ചാൽ മതി, അധികം തിളക്കണ്ട. എണ്ണ തിളക്കാൻ തുടങ്ങിട്ടോ. അധികം അധികം നേരം തിളക്കണ്ട, ഇത് എണ്ണ ഒന്ന് തിളച്ചാ മതി. ഇനി ഓഫാക്കിട്ട് തന്നെ ഇരുന്ന് ചൂടാകുമ്പോ ശരിക്കായിക്കോളും. ഓഫാക്കി വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഇത് നല്ലോണം പിന്നെ കയ്യിലും കൊണ്ട് നല്ലൊന്ന് ഉടച്ചുകൊടുത്ത് അരിച്ചിട്ട് കുപ്പിയിൽ നല്ല ചൂടാറിയിട്ട് കുപ്പിയിലാക്കി വെക്കുക. കുരുമുളക് രണ്ടു മണി വെറുതെ അതിലിട്ടാൽ മതി. സൂക്ഷിച്ച് വെക്കണവർക്ക് ഇപ്പൊ കുറെ ദിവസത്തേക്കൊക്കെയാണ് എണ്ണ കാച്ചുന്നവർക്ക് എണ്ണ കാച്ചുന്നതാണെങ്കിൽ ഒരു രണ്ടു മൂന്ന് മണി കുരുമുളകും കൂടി ഇതിലിട്ട് വെച്ച് നല്ലതാണ്. എണ്ണ കാറാതെ നിൽക്കും. പിന്നെ ജീരകം ഒക്കെ ഇടുന്നത് എന്താ വെച്ചാൽ നീരിറക്കൊക്കെ വരുമ്പോൾ അലർജീൻ്റെ അങ്ങനത്തെ അസുഖമൊക്കെ ഉള്ളവർക്കാണ് കേട്ടോ ജീരകം ഇടുന്നത്. ജീരകം ഇടുന്നതിന് നല്ലതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് തണിഞ്ഞു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് കുത്തി ഇളക്കിയിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് പിന്നെ അരിച്ചിട്ട് കുപ്പിയിലേക്ക് ഒഴിക്കാം. നമ്മള് പുറത്തുനിന്ന് വാങ്ങണേക്കാളും നല്ലതാണിത്. നമുക്ക് കൂടുതൽ ദിവസം തേക്കുകയും ചെയ്യാം. കൂടുതൽ ദിവസം തേക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ആവില്ലല്ലോ, നമ്മൾ എത്രയായാലും വാങ്ങുന്നത്. അപ്പൊ എല്ലാവരും ചെയ്യണം. ചെയ്തിട്ട് പിന്നെ വിവരം അറിയിക്കണം. നല്ലതാണ്, നല്ല മരുന്നാണ്. നമുക്ക് കൂട്ടൊന്നും ഇല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, നല്ലതാണ്. ഞാന് എത്രയോ വർഷങ്ങളായി തേക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് നല്ലൊരു ഇതാണ്. ഞാൻ അപ്പൊ അവൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് ഇപ്പൊ നല്ല പിടിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാവരും ട്രൈ ചെയ്യാട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യാം. ഇത് നല്ലോണം പിന്നെ ഒരതി ഒക്കെ ജോയിന്റ് ആക്കി ഇനി ചൂടാറി ഇനി ഇത് കുപ്പിയിലേക്ക് അരിച്ചു ഒഴിച്ചിരിക്കുക. കളർ തന്നെ കണ്ട വേറെ കളറായില്ലേ, നല്ല മണം.
നല്ല അടിപൊളി മണാട്ടോ. നല്ല മണവും കളറും മണം. നമ്മള് കൂടി നരച്ച ആൾക്കാർക്കൊക്കെ കുറച്ച് ഇത് തേച്ചാല് നല്ല മുറുക്കണം. കണ്ട അതിന്റെ കളർ തന്നെ കളർ തന്നെ മാറി കണ്ടോ. പാകട്ടെ ഇതിന്റെ കളർ തന്നെ കണ്ടോ നല്ലൊരു. അച്ഛനും അമ്മയും കൊറേ പൂന്തോട്ടം കൊറേ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താ റോസാപ്പൂ കൊറേ തട്ടിൽ വേൻ തട്ടിൽ വേൻ, പിന്നെ കൊറേ പൂച്ചെടികൾ. ഇതെന്തോ കൊറേ പൂച്ചെടികളിലും നല്ല രസമുള്ള പൂച്ചെടികൾ. അച്ഛനും അമ്മയും കൊറേ വൈതനൊക്കെ ഉണ്ട്. അച്ഛനും അമ്മമ്മേനൊക്കെ ചീര ഒക്കെ ഉണ്ട്. പച്ചമുളക് ഉണ്ട്, റോസാപ്പൂ ഉണ്ട്. നമുക്ക് കൊണ്ടുപോകാനുള്ള ചീര ഉണ്ട്. ചീര കവറിലാക്കാനുള്ള മണ്ണിൽ പത്ത് മണിപ്പൂ പ്ലാസ്റ്റിക് കവർ പച്ചമണിപ്പൂവിന്റെ കൊറേ വള്ളിച്ചെടികളുണ്ട്. പിന്നെ കൊറേ തട്ടിവേണ്ട്, രണ്ടു വിധം തട്ടിവേണ്ട്. ഒരു കാപ്പി കളർ തട്ടിവേൻ, പിന്നെ ഒരു പച്ച കളറ് തട്ടിവേൻ, പിന്നെ കൊറേ എന്തോ കൊറേ റോസാപ്പൂകൾ. മാങ്ങ ഉണ്ട്, കാപ്പിച്ചെടി ഇഷ്ടമാരിണ്ട് മേലെ. പിന്നെന്താ പച്ചക്കറികള്, പാവക്കയുണ്ട്, പിന്നെ കൈക്കാപ്പയ്ക്കും പാവക്കയും ഒന്ന് തന്നെയാ. പിന്നെ കൊറേ മൈലാഞ്ചി ചീരയൊക്കെ ഇഷ്ടം പോലെ. രണ്ടാളും അവിടെ ഇഷ്ടംപോലെ കൊണ്ടുവരാനുള്ള പാക്ക് ചെയ്തോണ്ടിരിക്കുക. രണ്ടാളും കൂടെ അമ്മമ്മ ഒരു വഴിക്ക് പൂച്ചെടി പൂച്ചെടികളൊക്കെ എടുക്കുന്നുണ്ട് കൊണ്ടുപോകാനുള്ള. അച്ഛൻ പച്ചക്കറികളൊക്കെ മുറിക്കുന്നുണ്ട് ഞങ്ങക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനം എടുത്തോണ്ടിരിക്കുകയാണ്. ആ ഒരു ചിൽക്കോപ്പ കണ്ടുവച്ചിട്ടുണ്ട് ശ്രീകുട്ടൻ ഇവിടെ. അപ്പൊ അത് പോകുമ്പോ കൊണ്ടുപോകാനുള്ള പരിപാടി എന്തോന്നു എന്തൊക്കെയാണെന്നറിയോ. ചിക്കൻ ആയിപ്പോ ചിക്കൻ എടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം ഉണ്ട്, മുരുകറി ഉണ്ട്, മോരുകറി, പപ്പടം, കൈപ്പരി, പെരി, ചിക്കൻ, ശ്രീകുട്ടൻ ചിട്ടൻ ചിക്കൻ ഇട്ടിട്ട് പിന്നെ കുട്ടനെ കൊടുക്കാം. ഇന്നക്കുട്ടൻ പിന്നെ മോരുകറിന്റെ ആളാട്ടോ. ഇന്നക്കുട്ടന് മോരുകറി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇതുപോലെ കൂട്ട് കേട്ടോ മോരുകറി. അതുപോലെ കഞ്ഞി കുടിക്കുമ്പോഴാ മോരുകറി. അപ്പൊ നമ്മള് ചോറുണ്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല മഴയൊക്കെ വരുന്നുണ്ട്, അപ്പം വണ്ടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും റോട്ടില്. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോവാണ്. അപ്പൊ ഇതോടുകൂടി നമ്മളെ വീട്ടിലെ വിശേഷം പാർട്ട് 3 ഇവിടെ കഴിയുകയാണ്. അപ്പം നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും Bye-bye. Bye-bye.